ഒരു രാത്രി നടന്ന സംഭവം മനീഷ് തന്റെ കേബ് ഓടിച്ചു കൊണ്ടുപോവുകയായിരുന്നു അവൻ സവാരി തേടി പോവുകയായിരുന്നു ഒരുപാട് സമയം തേടിയതിനു ശേഷവും അവന് സവാരി ഒന്നും കിട്ടിയില്ല അവൻ പയ്യെ പയ്യെ കാർ ഓടിച്ചു കൊണ്ടുവന്ന് ഒരു ശവങ്ങളെ അടക്കുന്ന മൈതാനത്തിന് അടുത്ത് നിന്നു ഇന്നത്തെ ദിവസം കൊള്ളില്ല ഇന്ന് കാശൊന്നും കിട്ടിയില്ലല്ലോ ടിപ്സും കിട്ടിയില്ല അപ്പോഴാണ് അവിടെയുള്ള ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടത് പിന്നീട് മനീഷിന്റെ കാർ കതക് തുറന്ന് ആരോ അകത്തേക്ക് വന്നിരുന്നു പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നെന്ന് നോക്കല്ലേ എന്നെ ബാന്ദ്ര മൈതാനത്തേക്ക് കൊണ്ടുപോയി വിടൂ നിനക്ക് തരാനുള്ള കാശ് ഞാൻ തരാം പക്ഷേ നീ യാതൊരു കാരണത്താലും തിരിഞ്ഞു നോക്കാൻ പാടില്ല പിന്നെ നിന്നെയും ഞാൻ എൻ്റെ കൂടെ കൂട്ടിക്കൊണ്ടുപോകും ആ സവാരിയുടെ ശബ്ദം വളരെ ഭയങ്കരമായിരുന്നു മനീഷ് പേടിച്ച് വിറച്ചുപോയി അപ്പോൾ അവന് മനസ്സിലായി ആ സവാരി ഒരു മനുഷ്യനല്ല എന്ന് പേടിച്ചുപോയ മനീഷ് വളരെ സങ്കടത്തോടെ ഇരുന്നു അവൻ പേടിച്ചു വിയർത്തുകൊണ്ടിരുന്നു അവൻ ഒന്നും മിണ്ടാതെ വണ്ടി ഓടിച്ചുകൊണ്ടുപോയി അവൻ ബാന്ദ്ര മൈതാനത്തിലെത്തിയതും ഒരു സഡൻ ബ്രേക്ക് ഇട്ടു അവൻ്റെ ഹൃദയം വളരെ പടപടപ്പോടെ തുടിച്ചു പേടിയിൽ അവൻ വിറയ്ക്കുകയായിരുന്നു പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നെന്ന് നോക്കല്ലേ കാറിൻ്റെ കതക് തുറന്ന് ആ സവാരി താഴേക്കിറങ്ങി കതക് മൂടിയതും തന്നെ മനീഷ് ആക്സിലേറ്റർ കൊടുത്തു വളരെ വേഗതയിൽ വണ്ടി ഓടിച്ചു കൊണ്ടുവന്നു അവിടെ നിന്നും ഒരുപാട് ദൂരം വന്ന് മനീഷ് തൻ്റെ കാർ നിർത്തി അപ്പോഴാണ് അവന് ശ്വാസം വന്നത് കുറച്ച് സമാധാനമായിട്ട് അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ പുറകിലെ സീറ്റിൽ ഒരു സ്വർണക്കായൻ ഉണ്ടായിരുന്നു ഇപ്പൊ കയറിയതാരാ മനുഷ്യനാണോ അതോ ഡയനാണോ എനിക്ക് സ്വർണ നാണയം തന്നിട്ട് പോയിരിക്കുന്നു അന്ന് രാത്രി മുഴുവൻ മനീഷ് ആ സവാരിയെ കുറിച്ച് ഓർമ്മിച്ചു കൊണ്ടിരുന്നു നാളെ എനിക്ക് വീണ്ടും അതേ സ്ഥലത്തേക്ക് തന്നെ പോകണം അത് വീണ്ടും എന്റെ വണ്ടിയിൽ കയറുമെന്ന് നോക്കട്ടെ സ്വർണ കോയിൻ ആഗ്രഹിച്ച് മനീഷ് വീണ്ടും അതേ മൈതാനത്തിലേക്ക് എത്തി മുൻപത്തെ ദിവസം പോലെ തന്നെ അന്നും ആ മൈതാനത്തിന്റെ കതക് തുറക്കുന്ന ശബ്ദം കേട്ടു പിന്നെ മനീഷിന്റെ കാറിന്റെ കതകും തുറന്നു പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നെന്ന് തെറ്റു ചെയ്യല്ലേ എന്നെ ബാന്ദ്ര മൈതാനത്തിലേക്ക് കൊണ്ടുപോയി വിട് നിന്റെ കൂലി നിനക്ക് കിട്ടും ഒരു പക്ഷേ നീ എന്നെ തിരിഞ്ഞു നോക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ നിന്നെ ഞാൻ എന്നോടൊപ്പം കൂട്ടിക്കൊണ്ടുപോകും ഇന്ന് മുൻപത്തെ ദിവസം പേടിച്ചതുപോലെ മനുഷ്യന് പേടിയില്ലായിരുന്നു അവന്റെ മനസ്സിൽ സ്വർണ കോയിൻ കിട്ടുമെന്ന ആഗ്രഹമായിരുന്നു അവൻ നോർമലായിട്ട് കാർ ഓടിച്ചു കൊണ്ടുപോയി അവൻ വണ്ടി ബാന്ദ്ര മൈതാനത്തിനരികിൽ നിർത്തി പുറകിലേക്ക് തിരിഞ്ഞു നോക്കി തെറ്റു ചെയ്യല്ലേ മുൻപത്തെ രാത്രി പോലെ തന്നെ സവാരി അവിടെ ഇറങ്ങി മനീഷും തന്റെ വണ്ടിയും കൊണ്ട് തിരിച്ചു വീട്ടിലേക്കെത്തി ബാക്ക് സീറ്റിൽ വീണ്ടും മനീഷിന് സ്വർണ കോയിൻ കിട്ടി അത് കണ്ടിട്ട് മനീഷ് ഒരുപാട് സന്തോഷിതനായി ഇതുപോലെ ദിവസവും നടന്നുകൊണ്ടിരുന്നു മനീഷ് പകലൊക്കെ ഉറങ്ങും എന്നിട്ട് രാത്രിയിൽ വണ്ടിയും കൊണ്ടുപോകും ആ മൈതാനത്തിനരികിൽ കൊണ്ട് നിർത്തും ആ സവാരി കാറിൽ കയറി അതേ വാക്കുകൾ പറയും മനീഷ് ആ സവാരി ബാന്ദ്ര മൈതാനത്തിനരികിൽ ഇറക്കി വിടും അതിനു പകരം ദിവസവും അവന് ഒരു സ്വർണ കോയിൻ കിട്ടും പയ്യെ പയ്യെ മനീഷ് ആ മൈതാനത്തിലെ സവാരിക്ക് മാത്രമായി തന്റെ കാർ ഓട്ടിച്ചു അവന് ആവശ്യമായ കാശ് കിട്ടി അവൻ പുതിയ ഒരു കാറ് വാങ്ങി ഇതെല്ലാം തന്നെ അവന്റെ കൂട്ടുകാരൻ ദാനി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഒന്ന് വന്നേ ഇന്ന് വണ്ടി ഒന്നും ഓടിക്കണ്ട ഇല്ലടാ ഇന്ന് എന്റെ മനസ്സും ഒട്ടും ശരിയല്ല ഇതെങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണല്ലോ ഇവൻ ഏത് പിശാചിന്റെ പിടിയിലാണെന്ന് ഒന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നിട്ടൊരു ദിവസം ദാനീഷ് മനീഷിനെ തന്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു അന്ന് അവനെ ഒരുപാട് ഡ്രിങ്ക്സ് ചെയ്യാൻ വെച്ചു മനീഷിന് സ്വയബോധം നഷ്ടപ്പെട്ടു നിന്നെ കാണാനേ പറ്റുന്നില്ലല്ലോ നിന്റെ കയ്യിൽ എങ്ങനെയാ ഇത്രയും കാശ് വന്നത് അതോ അത് ശ്മശാനത്തിൽ നിന്ന് കിട്ടിയതാ നിനക്ക് ശ്മശാനത്തിൽ നിന്ന് എന്താ വല്ല നിധിയും കിട്ടിയോ അല്ലടോ എന്റെ വണ്ടിക്ക് ഒരു ഓട്ടം കിട്ടിയതാ ശ്മശാനത്തിലേക്ക് നിനക്ക് എന്ത് ഓട്ടം കിട്ടിയെന്നാ ഈ പറയുന്നേ അബോധാവസ്ഥയിൽ മനീഷ് ദാനിഷിനോട് തനിക്ക് കിട്ടിയ സവാരിയെ കുറിച്ച് പറഞ്ഞു ദിവസവും ഓരോ സ്വർണ നാണയമോ ദാനിഷിന് ആ സവാരിയുടെ രഹസ്യം മനസ്സിലായി അതിനോടൊപ്പം തന്നെ തനിക്കും സ്വർണ നാണയം കിട്ടുമെന്നുള്ള ആഗ്രഹം ദാനിഷിന്റെ മനസ്സിൽ വന്നു മനീഷ് വീട്ടിലേക്ക് പോയതും തന്നെ ദാനിഷ് ഉടനെ ആലോചിക്കാൻ തുടങ്ങി മനീഷ് രാത്രി 10 മണിയാകുമ്പോഴേക്കും ശ്മശാനത്തിന്റെ ഗേറ്റിലേക്ക് പോകും അതിനു മുമ്പ് എനിക്ക് അവിടെ ചെല്ലണം ഒരുപക്ഷെ ആ ഓട്ടം എനിക്ക് കിട്ടുവാണെങ്കിൽ എന്റെ വണ്ടിയിൽ കയറുവാണെങ്കിൽ ആ സ്വർണ നാണയം എനിക്ക് കിട്ടില്ലേ അടുത്ത ദിവസം രാത്രിയായപ്പോൾ ദാനിഷ് ആ മൈതാനത്തിന്റെ ഗേറ്റിൽ ചെന്നു നിന്നു കുറച്ചുനേരം വെയിറ്റ് ചെയ്തതിനു ശേഷം ദാനിഷിനും ആ മൈതാനത്തിന്റെ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടു
എന്നിട്ട് ദാനിഷിന്റെ കാർ കതകും തുറന്നു. എന്നിട്ട് ആരോ അകത്തേക്ക് വന്നിരുന്നു. പുറകിലേക്ക് തിരിഞ്ഞു നോക്കി തെറ്റ് ചെയ്യല്ലേ, എന്നെ ബാന്ദ്ര മൈതാനത്തിലേക്ക് കൊണ്ടുപോയി വിടൂ, നിനക്ക് നിന്റെ കൂലി കിട്ടും. പക്ഷേ എന്നെ അറിയാതെ നോക്കണമെന്ന് നീ വിചാരിച്ചാൽ പിന്നെ നിന്നെയും ഞാൻ എന്നോടൊപ്പം കൊണ്ടുപോകും. ശരി മാഡം. ദാനിഷ് വണ്ടി ഓടിച്ചു. പക്ഷേ ദാനിഷിന്റെ ശ്രദ്ധ വേറെ എവിടെയോ ആയിരുന്നു. എനിക്കെന്തോ ഇത് പിശാചാണെന്നൊന്നും തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ഈ ഭീകര ശബ്ദത്തിനുള്ളിൽ ഭംഗിയുള്ള ഒരു സ്ത്രീ ആയിരിക്കുമെന്നാ. ഒരുപക്ഷെ ഇത് ശബ്ദം മാറ്റി എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാവാം. ഇതൊക്കെ വെറുതെയാണ്, ഈ കാലത്ത് എവിടെയ പിശാചൻ ഡൈനുമൊക്കെ. പുറകിലേക്ക് തിരിഞ്ഞു നോക്കി തെറ്റ് ചെയ്യല്ലേ. ഇല്ലില്ല, ഞാൻ തിരിഞ്ഞൊന്നും നോക്കാൻ പോകുന്നില്ല. ദാനിഷ് ആലോചിക്കാൻ തുടങ്ങി. അതായത് അവൻ മനസ്സിൽ വിചാരിച്ചത് ആ സവാരിക്ക് എങ്ങനെ മനസ്സിലായെന്ന്. ദാനിഷ് വണ്ടി ഓടിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം ദാനിഷ് ആലോചിച്ചു, തന്റെ സവാരി ആരാണെന്ന് അറിയാൻ എന്തിനാ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്. അവൻ ഫ്രണ്ടിലെ മിററിൽ കൂടെ നോക്കി. എന്നിട്ട് പുറകിലുണ്ടായിരുന്ന സവാരി കണ്ട് അവൻ പേടിച്ചു വിറച്ചുപോയി. രക്ഷിക്കണേ, ഞാൻ പറഞ്ഞല്ലോ പുറകിലേക്ക് നോക്കല്ലേന്ന്. ഞാൻ പറഞ്ഞത് നീ കേട്ടില്ല. ഇപ്പോൾ നീയും എന്നോടൊപ്പം മൈതാനത്തിലേക്ക് വന്നേ പറ്റൂ. രക്ഷിക്കണേ. ആ പ്രേതം ധനീഷിന്റെ കാറിന്റെ മുൻപിലത്തെ കണ്ണാടിയിലെത്തി. ധനീഷ് സഡൻ ബ്രേക്ക് ഇട്ടു. ആ പ്രേതം കണ്ണാടി പൊട്ടിച്ചുകൊണ്ട് അകത്തേക്ക് വന്നു. ധനീഷിന്റെ ശരീരത്തിൽ നിന്നും അവന്റെ ആത്മാവിനെ കൊണ്ടുപോയി. അതിനുശേഷം ആ ആത്മാവിനെ അത് തന്നോടൊപ്പം മൈതാനത്തിലേക്ക് കൊണ്ടുപോയി. അടുത്ത ദിവസം രാവിലെ ധനീഷിന്റെ പ്രേതത്തിനെ മനീഷ് കണ്ടു. എന്തു സംഭവിച്ചെന്ന് അവന് മനസ്സിലായി. ഇനി ശ്മശാനത്തിന്റെ ഏഴ് അയലോക്കത്തേക്ക് പോലും ഞാൻ വരത്തില്ല. ഇവൻ തീർച്ചയായും ആ ഡയനെ നോക്കിയിട്ടുണ്ടാവും. മൈതാനത്തിൽ നിന്നും പുറപ്പെടുന്ന ആ സവാരി ആരെയോ കൊല്ലാൻ വേണ്ടിയാണ് പുറപ്പെടുന്നത്. ഒരു രാത്രി നടന്ന സംഭവം. മനീഷ് തന്റെ ക്യാബ് ഓട്ടിച്ചുകൊണ്ട് പോകുകയായിരുന്നു. അവൻ സവാരി തേടി പോവുകയായിരുന്നു. ഒരുപാട് സമയം തേടിയതിനു ശേഷവും അവന് സവാരിയൊന്നും കിട്ടിയില്ല. അവൻ പയ്യെ പയ്യെ കാർ ഓട്ടിച്ചു കൊണ്ടുവന്ന് ഒരു ശവങ്ങളെ അടക്കുന്ന മൈതാനത്തിനടുത്ത് നിന്നു. ഇന്നത്തെ ദിവസം കൊള്ളില്ല, ഇന്ന് കാശൊന്നും കിട്ടിയില്ലല്ലോ, ടിപ്സും കിട്ടിയില്ല. അപ്പോഴാണ് അവിടെയുള്ള ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടത്. പിന്നീട് മനീഷിന്റെ കാറ് കതക് തുറന്ന് ആരോ അകത്തേക്ക് വന്നിരുന്നു. പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നെന്ന് നോക്കല്ലേ, എന്നെ ബാന്ദ്ര മൈതാനത്തേക്ക് കൊണ്ടുപോയി വിടൂ, നിനക്ക് തരാനുള്ള കാശ് ഞാൻ തരാം, പക്ഷേ നീ യാതൊരു കാരണത്താലും തിരിഞ്ഞു നോക്കാൻ പാടില്ല, പിന്നെ നിന്നെയും ഞാൻ എന്റെ കൂടെ കൂട്ടിക്കൊണ്ടുപോകും. ആ സവാരിയുടെ ശബ്ദം വളരെ ഭയങ്കരമായിരുന്നു. മനീഷ് പേടിച്ചു വിറച്ചുപോയി. അപ്പോൾ അവന് മനസ്സിലായി ആ സവാരി ഒരു മനുഷ്യനല്ല എന്ന്. പേടിച്ചുപോയ മനീഷ് വളരെ സങ്കടത്തോടെ ഇരുന്നു. അവൻ പേടിച്ചു വിയർത്തുകൊണ്ടിരുന്നു. അവൻ ഒന്നും മിണ്ടാതെ വണ്ടി ഓടിച്ചുകൊണ്ടുപോയി. അവൻ ബാന്ദ്ര മൈതാനത്തിലെത്തിയതും ഒരു സഡൻ ബ്രേക്ക് ഇട്ടു. അവന്റെ ഹൃദയം വളരെ പടപടപ്പോടെ തുടിച്ചു. പേടിയിൽ അവൻ വിറയ്ക്കുകയായിരുന്നു. പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നെന്ന് നോക്കല്ലേ. കാറിന്റെ കതക് തുറന്ന് ആ സവാരി താഴേക്കിറങ്ങി. കതക് മൂടിയതും തന്നെ മനീഷ് ആക്സിലേറ്റർ കൊടുത്തു. വളരെ വേഗതയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നു. അവിടെ നിന്നും ഒരുപാട് ദൂരം വന്ന് മനീഷ് തന്റെ കാർ നിർത്തി. അപ്പോഴാണ് അവന് ശ്വാസം വന്നത്. കുറച്ച് സമാധാനമായിട്ട് അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ പുറകിലെ സീറ്റിൽ ഒരു സ്വർണക്കായൻ ഉണ്ടായിരുന്നു. ഇപ്പൊ കയറിയതാരാ, മനുഷ്യനാണോ അതോ ഡയനാണോ? എനിക്ക് സ്വർണ നാണയം തന്നിട്ട് പോയിരിക്കുന്നു. അന്ന് രാത്രി മുഴുവൻ മനീഷ് ആ സവാരിയെ കുറിച്ച് ഓർമ്മിച്ചുകൊണ്ടിരുന്നു. നാളെ എനിക്ക് വീണ്ടും അതേ സ്ഥലത്തേക്ക് തന്നെ പോണം. അത് വീണ്ടും എന്റെ വണ്ടിയിൽ കയറുമെന്ന് നോക്കട്ടെ. സ്വർണ കോയിൻ ആഗ്രഹിച്ച് മനീഷ് വീണ്ടും അതേ മൈതാനത്തിലേക്ക് എത്തി. മുൻപത്തെ ദിവസം പോലെ തന്നെ അന്നും ആ മൈതാനത്തിന്റെ കതക് തുറക്കുന്ന ശബ്ദം കേട്ടു. പിന്നെ മനീഷിന്റെ കാറിന്റെ കതകും തുറന്നു. പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നെന്ന് തെറ്റ് ചെയ്യല്ലേ, എന്നെ ബാന്ദ്ര മൈതാനത്തിലേക്ക് കൊണ്ടുപോയി വിട്, നിന്റെ കൂലി നിനക്ക് കിട്ടും. ഒരു പക്ഷേ നീ എന്നെ തിരിഞ്ഞു നോക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ നിന്നെ ഞാൻ എന്നോടൊപ്പം കൂട്ടിക്കൊണ്ടുപോകും. ഇന്ന് മുൻപത്തെ ദിവസം പേടിച്ചതുപോലെ മനുഷ്യന് പേടിയില്ലായിരുന്നു. അവന്റെ മനസ്സിൽ സ്വർണ കോയിൻ കിട്ടുമെന്ന ആഗ്രഹമായിരുന്നു. അവൻ നോർമലായിട്ട് കാർ ഓടിച്ചു കൊണ്ടുപോയി. അവൻ വണ്ടി ബാന്ദ്ര മൈതാനത്തിനരികിൽ നിർത്തി. പുറകിലേക്ക് തിരിഞ്ഞു നോക്കി തെറ്റ് ചെയ്യല്ലേ,
മുൻപത്തെ രാത്രി പോലെ തന്നെ സവാരി അവിടെ ഇറങ്ങി. മനീഷും തന്റെ വണ്ടിയും കൊണ്ട് തിരിച്ചു വീട്ടിലേക്കെത്തി. ബാക്ക് സീറ്റിൽ വീണ്ടും മനീഷിന് സ്വർണ്ണ കോയിൻ കിട്ടി. അത് കണ്ടിട്ട് മനീഷ് ഒരുപാട് സന്തോഷിതനായി. ഇതുപോലെ ദിവസവും നടന്നുകൊണ്ടിരുന്നു. മനീഷ് പകലൊക്കെ ഉറങ്ങും, എന്നിട്ട് രാത്രിയിൽ വണ്ടിയും കൊണ്ടുപോകും, ആ മൈതാനത്തിനരികിൽ കൊണ്ട് നിർത്തും, ആ സവാരി കാറിൽ കയറി അതേ വാക്കുകൾ പറയും. മനീഷ് ആ സവാരി ബാന്ദ്ര മൈതാനത്തിനരികിൽ ഇറക്കിവിടും. അതിനു പകരം ദിവസവും അവന് ഒരു സ്വർണ്ണ കോയിൻ കിട്ടും. പയ്യെ പയ്യെ മനീഷ് ആ മൈതാനത്തിലെ സവാരിക്ക് മാത്രമായി തന്റെ കാറോട്ടിച്ചു. അവന് ആവശ്യമായ കാശ് കിട്ടി. അവൻ പുതിയ ഒരു കാറ് വാങ്ങി. ഇതെല്ലാം തന്നെ അവന്റെ കൂട്ടുകാരൻ ദാനി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് വന്നേ, ഇന്ന് വണ്ടി ഒന്ന് ഓടിക്കണ്ട. ഇല്ലടാ, ഇന്ന് എന്റെ മനസ്സും ഒട്ടും ശരിയല്ല. ഇതെങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണല്ലോ. ഇവൻ ഏത് പിശാചിന്റെ പിടിയിലാണെന്ന് ഒന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ. എന്നിട്ടൊരു ദിവസം ദാനീഷ് മനീഷിനെ തന്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അന്ന് അവനെ ഒരുപാട് ഡ്രിങ്ക്സ് ചെയ്യാൻ വെച്ചു. മനീഷിന് സ്വയബോധം നഷ്ടപ്പെട്ടു. ഇപ്പൊ നിന്നെ കാണാനേ പറ്റുന്നില്ലല്ലോ. നിന്റെ കയ്യിൽ എങ്ങനെയാ ഇത്രയും കാശ് വന്നത്? അതോ അത് ശ്മശാനത്തിൽ നിന്ന് കിട്ടിയതാ? നിനക്ക് ശ്മശാനത്തിൽ നിന്ന് എന്താ വല്ല നിധിയും കിട്ടിയോ? അല്ലടോ, എന്റെ വണ്ടിക്ക് ഒരു ഓട്ടം കിട്ടിയതാ. ശ്മശാനത്തിലേക്ക് നിനക്ക് എന്ത് ഓട്ടം കിട്ടിയെന്ന ഈ പറയുന്നേ? അബോധാവസ്ഥയിൽ മനീഷ് ദാനിഷിനോട് തനിക്ക് കിട്ടിയ സവാരിയെ കുറിച്ച് പറഞ്ഞു. ദിവസവും ഓരോ സ്വർണ നാണയമോ? ആ, ദാനിഷിന് ആ സവാരിയുടെ രഹസ്യം മനസ്സിലായി. അതിനോടൊപ്പം തന്നെ തനിക്കും സ്വർണ നാണയം കിട്ടുമെന്നുള്ള ആഗ്രഹം ദാനിഷിന്റെ മനസ്സിൽ വന്നു. മനീഷ് വീട്ടിലേക്ക് പോയതും തന്നെ ദാനിഷ് ഉടനെ ആലോചിക്കാൻ തുടങ്ങി. മനീഷ് രാത്രി 10 മണിയാകുമ്പോഴേക്കും ശ്മശാനത്തിന്റെ ഗേറ്റിലേക്ക് പോകും. അതിനു മുമ്പ് എനിക്ക് അവിടെ ചെല്ലണം. ഒരുപക്ഷെ ആ ഓട്ടം എനിക്ക് കിട്ടുവാണെങ്കിൽ, എന്റെ വണ്ടിയിൽ കയറുവാണെങ്കിൽ ആ സ്വർണ നാണയം എനിക്ക് കിട്ടില്ലേ? അടുത്ത ദിവസം രാത്രിയായപ്പോൾ ദാനിഷ് ആ മൈതാനത്തിന്റെ ഗേറ്റിൽ ചെന്ന് നിന്നു. കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിനു ശേഷം ദാനിഷിനും ആ മൈതാനത്തിന്റെ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടു. എന്നിട്ട് ദാനിഷിന്റെ കാറ് കതകും തുറന്നു. എന്നിട്ട് ആരോ അകത്തേക്ക് വന്നിരുന്നു. പുറകിലേക്ക് തിരിഞ്ഞു നോക്കി തെറ്റ് ചെയ്യല്ലേ, എന്നെ ബാന്ദ്ര മൈതാനത്തിലേക്ക് കൊണ്ടുപോയി വിടൂ, നിനക്ക് നിന്റെ കൂലി കിട്ടും. പക്ഷേ എന്നെ അറിയാതെ നോക്കണമെന്ന് നീ വിചാരിച്ചാൽ പിന്നെ നിന്നെയും ഞാൻ എന്നോടൊപ്പം കൊണ്ടുപോകും. ശരി മാഡം. ദാനിഷ് വണ്ടി ഓടിച്ചു. പക്ഷേ ദാനിഷിന്റെ ശ്രദ്ധ വേറെ എവിടെയോ ആയിരുന്നു. എനിക്കെന്തോ ഇത് പിശാചാണെന്നൊന്നും തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ഈ ഭീകര ശബ്ദത്തിനുള്ളിൽ ഭംഗിയുള്ള ഒരു സ്ത്രീ ആയിരിക്കുമെന്നാ. ഒരുപക്ഷെ ഇത് ശബ്ദം മാറ്റി എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാവാം. ഇതൊക്കെ വെറുതെയാണ്. ഈ കാലത്ത് എവിടെയാ പിശാചൻ ഡൈനുമൊക്കെ? പുറകിലേക്ക് തിരിഞ്ഞു നോക്കി തെറ്റ് ചെയ്യല്ലേ. ഇല്ലില്ല, ഞാൻ തിരിഞ്ഞൊന്നും നോക്കാൻ പോകുന്നില്ല. ദാനിഷ് ആലോചിക്കാൻ തുടങ്ങി. അതായത് അവൻ മനസ്സിൽ വിചാരിച്ചത് ആ സവാരിക്ക് എങ്ങനെ മനസ്സിലായെന്ന്. ദാനിഷ് വണ്ടി ഓടിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം ദാനിഷ് ആലോചിച്ചു, തന്റെ സവാരി ആരാണെന്ന് അറിയാൻ എന്തിനാ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്? അവൻ ഫ്രണ്ടിലെ മിററിൽ കൂടെ നോക്കി. എന്നിട്ട് പുറകിലുണ്ടായിരുന്ന സവാരി കണ്ട് അവൻ പേടിച്ചു വിറച്ചുപോയി. രക്ഷിക്കണേ, ഞാൻ പറഞ്ഞല്ലോ പുറകിലേക്ക് നോക്കല്ലേന്ന്. ഞാൻ പറഞ്ഞത് നീ കേട്ടില്ല. ഇപ്പോൾ നീയും എന്നോടൊപ്പം മൈതാനത്തിലേക്ക് വന്നേ പറ്റൂ. രക്ഷിക്കണേ. ആ പ്രേതം ധനീഷിന്റെ കാറിന്റെ മുൻപിലത്തെ കണ്ണാടിയിലെത്തി. ധനീഷ് സഡൻ ബ്രേക്ക് ഇട്ടു. ആ പ്രേതം കണ്ണാടി പൊട്ടിച്ചുകൊണ്ട് അകത്തേക്ക് വന്നു. ധനീഷിന്റെ ശരീരത്തിൽ നിന്നും അവന്റെ ആത്മാവിനെ കൊണ്ടുപോയി. അതിനുശേഷം ആ ആത്മാവിനെ അത് തന്നോടൊപ്പം മൈതാനത്തിലേക്ക് കൊണ്ടുപോയി. അടുത്ത ദിവസം രാവിലെ ധനീഷിന്റെ പ്രേതത്തിനെ മനീഷ് കണ്ടു. എന്തു സംഭവിച്ചെന്ന് അവന് മനസ്സിലായി. ഇനി ശ്മശാനത്തിന്റെ 7 അയൽക്കത്തേക്ക് പോലും ഞാൻ വരത്തില്ല. ഇവൻ തീർച്ചയായും ആ ഡയനെ നോക്കിയിട്ടുണ്ടാവും. മൈതാനത്തിൽ നിന്നും പുറപ്പെടുന്ന ആ സവാരി ആരെയോ കൊല്ലാൻ വേണ്ടിയാണ് പുറപ്പെടുന്നത്.